ഹായ് ഫ്രണ്ട്സ്, ജലജാസ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവകൃപയാൽ നിങ്ങൾക്ക് സൗഖ്യമല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഇത് ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞ്, പിന്നെ ഇതിൻ്റെ എല്ല് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട്, ഏറ്റവും നന്നായി ചെറുതായി അരിഞ്ഞെടുക്കുമ്പോഴാണ് ഇത് ചില്ലി ചിക്കനെ നമുക്ക് ടേസ്റ്റിയോടുകൂടി കഴിക്കാൻ പറ്റുള്ളൂ. അത് 2 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഞാനിപ്പോൾ 3 പച്ചയുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ ഒരു ഒന്നുമില്ലെങ്കിൽ എന്തായാലും ചുവപ്പും പച്ചയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ ക്യാപ്സിക്കം മസ്റ്റാണ്. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഈ ഒരു ക്യാരറ്റ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് സെലറിയാണ്. സെലറി നമുക്ക് അവിടെ സുലഭമായി കിട്ടുന്ന ഒന്നാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി വേണം. പിന്നെ ഒരു വെളുത്തുള്ളി വേണം. 2-3 പച്ചമുളക് വേണം. പിന്നെ വേണ്ടത് സ്പ്രിംഗ് ഓണിയനാണ്. പിന്നെ വേണം ഈ പാർസ്ലിയാണിത്. പാർസ്ലി ഇല്ല എങ്കിൽ നമുക്ക് മല്ലിയില ഇട്ടാലും മതി. പിന്നെ വേണ്ടത് തക്കാളിയാണ്. അപ്പം ഞാൻ ഈ തക്കാളി ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ. പിന്നെ ഇത് ഞാൻ സൂപ്പിലേക്ക് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു സെലറിയുടെ ഒരു 2 കഷ്ണം സെലറി, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു സവോള, പിന്നെ ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു വെളുത്തുള്ളി. പിന്നെ ഇതിൽ നിന്ന് ഒരു തക്കാളി കൂടി ഇതിൽ ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി സോസാണ്. പിന്നെ വേണ്ടത് സോയാ സോസ്. പിന്നെ ഒരു സ്പൂൺ മൈദ വേണം. കുറച്ച് ഉപ്പ് വേണം. പിന്നെ സവാള ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്കൊരു കഷ്ണം നാരങ്ങയാണ്. പിന്നെ ഇത് ചില്ലി സോസാണിത്. നമുക്ക് ചില്ലി സോസ് വേണം. പിന്നെ വേണ്ടത് ഈ ചിക്കൻ്റെ എല്ലാണിത്. ഇത് നമുക്ക് സൂപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് കോൺഫ്ലവറാണിത്. പിന്നെ നമുക്ക് ഒരു മുട്ട കൂടി വേണം. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല, എടുത്ത് വെക്കാൻ മറന്നുപോയി. ഞാനിപ്പോൾ തന്നെ എടുത്ത് വെച്ചേക്കാം. അപ്പം നമുക്കിത് എങ്ങനെയാണ്, ആദ്യം നമുക്ക് സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിടാം. നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, സെലറി. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ എല്ല് ഇട്ട് ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് സൂപ്പാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പിനുള്ള സാധനങ്ങൾ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ കിടന്ന് സൂപ്പാകട്ടെ. ഒരു 10 മിനിറ്റ് എടുക്കും ഇത് തിളച്ച് ഒന്ന് സൂപ്പൊക്കെ ആയി വരാനായിട്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു നാരങ്ങയുടെ പീസ് എടുക്കണം. അത് ഇങ്ങനെ അതിൻ്റെ ജ്യൂസ് ഇതുപോലെ പിഴിഞ്ഞെടുത്താൽ മതി. ഇത്രയും ജ്യൂസ് മതി. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പെടുത്ത് ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ചെറിയ സ്പൂണിൽ ഒരു 4 സ്പൂൺ സോയാ സോസ്. ഈ സോയാ സോസിനും ഉപ്പ് കൂടുതലാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചില്ലി സോസാണ്. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയ ചില്ലി സോസാണ്. ഇതൊരു 3 സ്പൂൺ, ഈ ചെറിയ സ്പൂണിൽ 3 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ഈ ടൊമാറ്റോ സോസും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അത് ഞാനിവിടെ ഒരു 3 സ്പൂണുകളുണ്ട്. ഈ ചെറിയ സ്പൂണിൽ 3 സ്പൂണുകളുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു മുട്ടയാണ്. ഈ മുട്ടയും ഇതും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർക്കാം. കോൺഫ്ലവർ ഒരു 4 സ്പൂൺ നമുക്ക് ആദ്യം ഈ ചെറിയ സ്പൂൺ 4 സ്പൂൺ ചേർക്കാം. എന്നിട്ട് അത് മാരിനേറ്റ് ചെയ്യുമ്പോൾ വല്ല കുറവ് തോന്നിയാൽ നമുക്കൊരു ഇത്തിരി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് 1 സ്പൂൺ മൈദ കൂടി ചേർക്കാം. ഇതുപോലെ
സ്പൂണിൽ, ചെറിയ സ്പൂണിലാണെങ്കിൽ 2 സ്പൂൺ ചേർക്കാം, വലുതാണെങ്കിൽ 1 സ്പൂൺ ചേർക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. ശരിക്കും ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇത് ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇടാം. ചിക്കൻ നന്നായി കഴുകി ശരിക്കും വെള്ളം ചോർന്ന് പോയിട്ടുണ്ടാകണം. കാരണം ഇതിൽ കൂടുതൽ വെള്ളം, എപ്പോഴും ചിക്കൻ മുറിച്ച് വെച്ചാൽ അതിൽ നിന്ന് വെള്ളം വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ ശ്രമിക്കണം. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഇട്ട് അത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഇതിലേക്ക് ചേർക്കരുത്. ഇതിൽ വെള്ളമില്ല, ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ഇതിട്ടിട്ട് ഇങ്ങനെ തിരിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത സാധനങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണ്. കോൺഫ്ലവർ ഒന്നും വീണ്ടും ഇടേണ്ടി വന്നിട്ടില്ല, ഒന്നും തന്നെ വീണ്ടും ചേർക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം കറക്റ്റ് പാകത്തിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് നീക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, സ്പ്രിംഗ് ഓണിയൻ, സെലറി, പാർസലി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ച് ഒരു അര പേസ്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. സവോള ഇങ്ങനെ അരിഞ്ഞാൽ മതി. പിന്നെ തക്കാളി അരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇതൊക്കെയാണ് വേണ്ടത്. ഇനി നമുക്ക് സൂപ്പ് റെഡിയായൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാനുള്ള എണ്ണ ഞാൻ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് കുറച്ച് ഇതിട്ട് പൊരിച്ചെടുക്കാം. ഒരുവിധം ബ്രൗൺ കളർ ആവുന്നത് വരെ ഇട്ടൊന്ന് പൊരിക്കണം. കരിഞ്ഞു പോകരുത്. അപ്പോൾ നമുക്കിതിനൊന്ന് തിരിച്ചിടാം. തീ അധികം കൂട്ടി വയ്ക്കരുത്. കാരണം തീ കൂട്ടിയിട്ട് വേഗത്തിൽ ഇതിൻ്റെ പുറം കഴിഞ്ഞു പോകും. അകത്തേക്ക് അധികം വേഗമില്ല. ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് പൊരിച്ചിട്ട് നമുക്ക് കോരിയെടുക്കാം. നമുക്ക് ഇതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് ഹാപ്പി ഇറ്റാലിയയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ചിക്കൻ. ഇത് നല്ല ചിക്കനാണ്, നല്ല ടെൻഡർ ചിക്കനായിരുന്നു. അപ്പോൾ നമുക്കിത് മാറ്റിയിട്ട് ഇതുപോലെ ബാക്കിയുള്ളതും കൂടി മൊരിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സൂപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. നമുക്കിത് ഈ എണ്ണയിൽ തന്നെ, ഇത് പൊരിച്ച എണ്ണയിൽ തന്നെ ഇത് വഴറ്റിയെടുക്കാം. കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റാം, അല്ലെങ്കിൽ അത് തന്നെ അതിലേക്ക് തന്നെ ഇടാം. അത് അരിക്കൊന്നും വേണ്ട, അത് കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞ ചൊവയൊന്നും ഉണ്ടാവില്ല. ആദ്യം സവാള ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ആ സവാള ഒന്ന് പതിയെ വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഈ ക്യാപ്സിക്കം ഇതിലേക്ക് ചേർക്കാം. ഒന്നും മൊരിച്ചൊന്നും എടുക്കണ്ട, വഴറ്റി മാത്രം ഇട്ടാൽ മതി. ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നതിനുള്ള ഇത് കൊടുത്താൽ മതി. ഞാൻ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പഠിച്ചത് 27 വർഷങ്ങൾക്ക് മുമ്പാണ്. ഞങ്ങളുടെ നാട്ടിലൊരു ടീച്ചർ പുറത്തുനിന്ന് എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വന്ന് ഒരു ഷെഫ് പഠിപ്പിച്ചതാണ് ഞാൻ അന്ന് പഠിച്ചതാണിത്. നമുക്കിതിലേക്ക് ഇതിൻ്റെ പകുതി സെലറി ചേർക്കാം. സെലറി അല്ല, സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം, സോറി. പിന്നെ നമുക്ക് ഇതുപോലെ സെലറി ചേർക്കാം. ഇതിൻ്റെയൊക്കെ കുറച്ച് ഇതിൽ വേണം. പിന്നെ പാർസലി ചേർക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് മുഴുവനായും ചേർക്കാം.
പിന്നെ ക്യാരറ്റ് കുറച്ച് ചേർക്കും. ഇതിൽ ക്യാരറ്റ് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരല്പം ചില്ലി സോസ്, ഈ ചെറിയ സ്പൂണിൽ 2 സ്പൂൺ ചില്ലി സോസ്, ഈ സ്പൂണിൽ 2 സ്പൂൺ സോയാ സോസ്, പിന്നെ നമുക്ക് 2 സ്പൂൺ ടൊമാറ്റോ സോസ് ഇത്രയും ചേർക്കാം. നമുക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഈ പാത്രം മാറ്റാൻ പോകുന്നു. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ പാത്രം മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കാം. കാരണം ഇത് നിറഞ്ഞ് നിൽക്കണം. നമുക്കിതിലേക്ക് ഒരു പകുതി സൂപ്പ് ഒഴിക്കാം. ബാക്കി നമുക്ക് നോക്കിയിട്ട് പിന്നെ ഒഴിക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പതിയെ വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ചിക്കൻ ചേർക്കാം. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ഇപ്പോൾ ഈ കാപ്സിക്കും സവോളയും എല്ലാം പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ ബാക്കി വന്ന സൂപ്പ് കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇത് സൂപ്പ് ഒഴിച്ചുണ്ടാക്കുമ്പോൾ ഒരുപാട് ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം മറ്റുള്ള ഇതൊന്നുമില്ലാതെ കളറുകളോ അങ്ങനെ ഒന്നും ചേർക്കാതെ ഈ സൂപ്പ് വെജിറ്റബിൾ മാത്രം ഇട്ടുണ്ടാക്കിയ സൂപ്പ് ഇതിലേക്ക് ചേർക്കുമ്പോൾ ഇത് നമുക്ക് ഒത്തിരി നല്ലതാണ്. ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ചേർക്കൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ സൂപ്പിൽ കിടന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന ഈ സ്പ്രിംഗ് ഓണിയൻ, പിന്നെ തക്കാളി, പച്ചമുളക്, ഈ പച്ചമുളക് ഇതിലേക്ക് ചേർക്കണം. അത് ചേർക്കണം. നമുക്ക് വേണ്ടത് ഇത് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർക്കണം. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ, ഈ ചെറിയ സ്പൂണിലാണ് കേട്ടോ, ടൊമാറ്റോ സോസ് ചില്ലി സോസ് ചേർക്കണം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് ഇത് ചെയ്ത് നോക്കാൻ, നല്ല ടേസ്റ്റും ഉണ്ട് ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്കുടൻ കാണാം.